ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സിംനാസ് നോട്ട്ബുക്ക്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ നൂഡിൽസ് ആണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ വരും. അത് സെലക്ട് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാൻ ഇതുപോലൊരു പാനിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 3-4 ടേബിൾ സ്പൂൺ. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. ആദ്യം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മസാല ചേർക്കണം. അതിന് ഞാൻ 3/4 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ വെള്ളം ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ചിക്കനിലെ വെള്ളം തന്നെ ഇതിൽ ഇറങ്ങി ഇത് ഈ ഓയിലുമായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ രീതിയിലും ഉണ്ടാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ വേവിച്ച് അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും ചെയ്യാം. പക്ഷേ ഈ രീതിയിൽ ചെയ്യുമ്പം നല്ല ടേസ്റ്റ് ആട്ടോ ചിക്കൻ നൂഡിൽസിലെ ചിക്കന്. അപ്പം നമ്മുടെ ചിക്കൻ ഏതാണ്ട് നമുക്ക് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. കൂടുതലും ലോ ഫ്ലെയിം ആയിരിക്കും നല്ലത് ചിക്കൻ്റെ വേവിനനുസരിച്ച്. ഇനി ആ സമയത്തേക്ക് നമുക്ക് നമ്മുടെ നൂഡിൽസ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഞാനൊരു 3/4 പാത്രത്തോളം വെള്ളം എടുത്തു. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ വേറെ എന്തെങ്കിലും സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ നൂഡിൽസ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഓയിൽ ചേർക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ നൂഡിൽസ് 2 ഇതുപോലത്തെ പാക്കറ്റിലുള്ള നൂഡിൽസ് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഏതാണ്ട് നൂഡിൽസ് നമുക്കൊരു 3/4 ഭാഗത്തോളം ഒരു 90% വെന്താൽ മതി. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അപ്പോൾ ഇതേ നമ്മുടെ നൂഡിൽസ് ഏതാണ്ട് ഒരു 90% വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ടുണ്ട് നമ്മുടെ നൂഡിൽസ്. അപ്പോൾ ഈ നൂഡിൽസ് ഒന്നിത്തൊടാതെ വന്നിട്ടുണ്ട്. നമ്മൾ ഓയിലൊക്കെ ചേർത്ത കാരണം പിന്നെ ഉപ്പിട്ട കാരണം അതിൻ്റെ ഉപ്പും പാകത്തിലായിരിക്കും. വേണേൽ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ സമയത്ത് ആവശ്യമെങ്കിൽ വീണ്ടും ഉപ്പിടാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വാലാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കുവാണ്. എന്നിട്ട് ഇതേ ചൂടോടെ നമുക്കിതിലേക്ക് കുറച്ച് റണ്ണിങ് വാട്ടർ ഇട്ട് കൊടുക്കണം. അതായത് പച്ചവെള്ളം ഒഴിച്ചിതൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സ്റ്റാർച്ച് പശ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോളും. അതിനുശേഷം നമുക്കിത് കുറച്ച് നേരം ഇതുപോലെ തന്നെ വെക്കാം. ഇതിലെ വെള്ളമൊക്കെ മാറട്ടെ. അപ്പോൾ നമ്മുടെ ഈ സമയം കൊണ്ട് ചിക്കൻ ഫ്രൈ എന്തായെന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് നോക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ആ വെള്ളമൊക്കെ വെച്ച് അത് വെന്ത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചിക്കൻ ഫ്രൈ മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രം എടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്, ഒരു 2 ടേബിൾ സ്പൂണോളം. ആ ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞു വേണം കേട്ടോ വെജിറ്റബിൾസ് ഒക്കെ ഇടാനേ. ഞാനൊരു ചെറിയ ക്യാരറ്റ് 2 ഉണ്ടായിരുന്നു, അതാണ് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തേക്കുന്നത്. 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 1 മിനിറ്റിൽ ഏതാണ്ട് ഹൈ ഫ്ലെയിമിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ക്യാബേജ്, ഒരു ക്യാബേജിൻ്റെ 1/4 ഭാഗം അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അതും നമുക്ക് 1 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ബീൻസ് ആണ്. ഒരു 6 ബീൻസ് ഞാൻ ചെരിച്ചരിഞ്ഞതാണ്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം 1 മിനിറ്റിൽ. അതോടെ വഴണ്ട് കഴിയുമ്പം പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ക്യാപ്സിക്കം. ഏതാണ്ട് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതും കൂടി നമുക്കൊന്ന് വഴറ്റാം. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി അതിന് ചേർക്കാനുള്ളത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് 1-2, ഒരുപാട് വെളുത്തുള്ളി ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഒരു 2 വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതും നമുക്കൊന്ന് വേവിച്ച് ഒന്ന് ജസ്റ്റ് കുക്ക് ചെയ്തെടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോൾ ഈ വെജിറ്റബിൾസിൻ്റെ കളറ് പോത്തില്ല. പിന്നെ അതേ കുറച്ച് സവാളയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി ഫുള്ളായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ഓപ്ഷനാണ് കേട്ടോ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ നമ്മൾ വഴറ്റുവാണെങ്കിൽ നമ്മുടെ വെജിറ്റബിൾസിൻ്റെ കളറൊന്നും പോത്തില്ല, പെട്ടെന്ന് കുക്കായിട്ട് വരും. ഇനി നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. 1 മുട്ട ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്, കോഴിമുട്ടയോ താറാമുട്ടയോ. എന്നിട്ട് നമുക്കിതിൻ്റെ ആ മിഡിൽ ഭാഗത്ത് വെച്ചിട്ട് ഇതൊന്ന് ചിക്കിയെടുക്കാം. കുറച്ച് വെന്ത് കഴിയുമ്പം നമുക്കിത് ആ വെജിറ്റബിൾസുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് വെജിറ്റബിൾസിലൊന്ന് കൂടിച്ചേരണം, മിക്സ് ആവണം. അപ്പോൾ അതുപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ചിക്കിയാണ് ഞാൻ മുട്ട എടുത്തേക്കുന്നത്. അപ്പോൾ ഏതാണ്ട് മുട്ട റെഡിയായി. ഇനി ഇത് ഞാൻ നമ്മുടെ വെജിറ്റബിൾസുമായിട്ട് അങ്ങ് മിക്സ് ചെയ്യാൻ പോവാണ്. മുട്ട ചേർക്കാൻ താല്പര്യമില്ലാത്തവർ മുട്ട ചേർക്കണ്ട. പക്ഷേ മുട്ട ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ മുട്ട ചേർത്തത്. അപ്പം നമുക്കിതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏതാണ്ട് ഒരു പരുവം ആയിട്ടുണ്ട് നമ്മുടെ വെജിറ്റബിൾസ് മുട്ടയൊക്കെ തന്നെ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഒനിയൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് വീണ്ടും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏതാണ്ട് ഈ ഒരു പരുവമായി കഴിയുമ്പം ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാൻ പോവാം. അതായത് കുരുമുളക് പൊടി ചേർക്കുമ്പം ഇതിനൊരു നല്ല ടേസ്റ്റ് കിട്ടും. ഒരു 3/4 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്തു. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് സോയാ സോസും കൂടെ ചേർക്കണം. സോസ് ചിലർ ചേർക്കും, ചിലർ ചേർക്കത്തില്ല. പക്ഷേ എന്തായാലും നമ്മൾ ന്യൂഡിൽസിനൊക്കെ ഒരു അല്പം സോസ് ചേർക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമുക്കൊന്നൊരല്പം സോയാ സോസ് ചേർക്കാം. ഒരു 3/4 ടേബിൾ സ്പൂണോളം സോയാ സോസ് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഒരല്പം ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കുക. ചില്ലി സോസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം മുളക് പൊടി ഇട്ടാലും മതി. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വെജിറ്റബിൾസും ഈ സോസും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. ഇങ്ങനെയാണെങ്കിൽ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് വഴറ്റിയെടുക്കാം, ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പം നമ്മുടെ വെജിറ്റബിൾസും ഈ ചിക്കനും എല്ലാം കൂടി ഒന്ന് മിക്സായി വരട്ടെ. ആ സോസിൻ്റെ ഒരു ഇതൊക്കെ നമ്മുടെ ചിക്കനിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ഈ ഒരു പരുവമായി കഴിയുമ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ന്യൂഡിൽസ് ഇല്ലേ, വേവിച്ച് കുറച്ച് നേരമായപ്പോൾ ഇപ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ന്യൂഡിൽസ് ഏതാണ്ട് അതേ നന്നായിട്ടുണ്ട്. അതായത് കുഴയത്തില്ല. കുറച്ച് തണുത്തതിന് ശേഷമേ നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യാവുള്ളൂ. ആദ്യമേ ന്യൂഡിൽസ് അങ്ങ് വേവിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും നമ്മൾ ചെയ്ത പോലെ ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ന്യൂഡിൽസ് ഇതുമായിട്ട് അങ്ങ് കുഴഞ്ഞു പോകത്തില്ല. ഇപ്പോൾ കണ്ടില്ലേ, ന്യൂഡിൽസും ആ വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടി മിക്സ് ആയതാണ്. അപ്പോൾ നമുക്കിനി ഇതിങ്ങനെ ഒന്ന് പരസ്പരം മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു രീതിയിലും കുഴയത്തില്ല. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇതൊന്നും കുഴഞ്ഞു പോകാതെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ആ ചിക്കനും വെജിറ്റബിൾസും ന്യൂഡിൽസും എല്ലാം കൂടി. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം കുറച്ച് സ്പ്രിംഗ് ഒനിയൻ ഇതിൻ്റെ മുകളിലൊക്കെ എന്നിട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി യമ്മി ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് ഇത്. അതുപോലെ തന്നെ സോസ് ചേർക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ സോസ് ചേർക്കണമെന്നില്ല. അല്ലാതെ തന്നെ അല്പം കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം പച്ചമുളക് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ ബാക്കി രീതിയിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.